COVID-19 അല്ലെങ്കിൽ കൊറോണ ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷകൾ, ഒരുപാട് ആളുകളുടെ വരുമാന മാർഗങ്ങളെല്ലാം തകർത്തെറിഞ്ഞ ഒരു മഹാമാരിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ലോക്ക്ഡൗൺ അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലോക്ക്ഡൗൺ പീരീഡിൽ ഒരു വരുമാന മാർഗം നഷ്ടപ്പെട്ട കുടുംബനാഥന് തണലായിക്കൊണ്ട് ആ വീട്ടമ്മ ചെയ്ത ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു പുതിയ ആശയം, നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങളിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസങ്ങളിലും ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ വാങ്ങുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ₹1 എങ്ങനെ ലാഭിക്കാൻ കഴിയും എന്നുള്ളൊരു ചിന്തയാണ് ഈ ഒരു ആശയത്തിലേക്ക് വന്നത്. അപ്പോൾ കോട്ടയത്തുള്ള സംക്രാന്തി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വീട്ടമ്മ ഷീജ ബിജുമൻ എന്നൊരു വീട്ടമ്മയാണ് ഈ ഒരു സംരംഭകയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ, ഇത് എങ്ങനെയാണ് ചെയ്തത്, ഇത് എന്താണ് ആശയം എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ പലർക്കും ഇത് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ സജീവമായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവർക്ക് ഒരു പ്രചോദനം, അല്ലെങ്കിൽ അവർക്ക് ഒരു പുതിയൊരു ജീവിതത്തിലേക്കുള്ള ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇപ്പോൾ നല്ലൊരു പ്രചോദനം കൊടുക്കാൻ കഴിയുന്നത് ഒക്കെ ഈ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഏതൊരു വീട്ടമ്മമാർക്കും ഏതൊരു ആൾക്കും ഇത് ചിന്തിക്കാവുന്ന, നടപ്പിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആ ഷീജ ബിജുമോൻ്റെ വാക്കുകൾ തന്നെ നിങ്ങൾ കാണുക. ആ ഒരു ഷോപ്പും അതിലെ കാര്യങ്ങളും, അതെന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നത്, എല്ലാ കാര്യങ്ങളും അവർ തന്നെ നിങ്ങളോട് നേരിട്ട് പറയും. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതേപോലെയുള്ള ബിസിനസ്സുകൾ നിങ്ങൾ നടത്തി വിജയിപ്പിച്ചിട്ടുള്ള വീട്ടമ്മമാരാണ് അല്ലെങ്കിൽ ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യണം. അത് കുറച്ച് പേർക്കെങ്കിലും നല്ല രീതിയിൽ ഒരു പ്രചോദനം ആവാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മൾക്കത് ചാനലിൽ അനൗൺസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ കൂടെ holidays@gmail.com എന്ന് പറയുന്ന നമ്മളുടെ മെയിൽ ID യിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടെ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഈ ചാനൽ നമ്മുടെ വിദേശ യാത്രകളും ടൂറിസ്റ്റ് വിസയെക്കുറിച്ചിട്ടുള്ളതും മറ്റുള്ള വിസ പ്രോസസ്സ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം, യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന നമ്മളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ മാത്രമാണ് പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ പേര് ഷീജ ബിജുമോൻ. കോട്ടയത്തുള്ള സംക്രാന്തി ജംഗ്ഷനിലെ SNLP സ്കൂളിന്റെ ഓപ്പോസിറ്റ് ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അതിന്റെ പേരാണ് ഉദയം RCM. മായം ചേർക്കാത്ത ഏറ്റവും വില കുറഞ്ഞതും നമ്മുടെ ശരീരാരോഗ്യത്തിന് ഏറ്റവും നന്നായിട്ടുള്ളതുമായ സാധനങ്ങളാണ് ഞങ്ങളുടെ കടയിൽ വിൽക്കുന്നത്. ഞാൻ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം, ഈ ലോക്ക്ഡൗണിന്റെ സമയത്ത് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. കാരണം ഹസ്ബൻഡിന് ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ പെട്ടെന്ന് അവർക്ക് ആ ഷോപ്പ് ഓപ്പൺ ആയില്ല. അപ്പം പോയില്ല. ഞങ്ങൾക്ക് അതിൻ്റെ പെട്ടെന്നുള്ള ഒരു വരുമാനം നിലയ്ക്കുകയും ചെയ്തു. അന്നേരമാണ് ഞങ്ങൾ നേരത്തെ മുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന RCM എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് വളരെ
വളരെ വിലക്കുറവിൽ മായം ഒന്നുമില്ലാതെ ഏറ്റവും നന്നായി ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാൻ പറ്റിയ എന്താണുള്ളതെന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അത് തന്നെ ഒരു ഷോപ്പായിട്ട് തുടങ്ങാമെന്ന് തീരുമാനിച്ചത്. അത് എനിക്കെന്നല്ല, ഏതൊരു വീട്ടമ്മമാർക്കും ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രക്ഷപ്പെടാനായിട്ട് ഏറ്റവും ചെലവ് കുറഞ്ഞ് നമുക്ക് തുടങ്ങാൻ പറ്റിയ ഒരു സംരംഭമാണ് ഇത് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ ഇതിനകത്ത് എനിക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ ഉപയോഗിക്കാനും എൻ്റെ കുടുംബത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും അതിനൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു ബിസിനസ് മാർഗം, വീട്ടമ്മമാർക്ക് ഒരു മാർഗം കണ്ടെത്താനുമുള്ള ഒരു ഇതായിട്ട് ഞാനിത് ഉപയോഗിക്കുകയാണ്. ഇത് ആർക്കാണ് ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യം കൂടാതെ പണവും നമുക്ക് കിട്ടും. ഇത്രയും കുറഞ്ഞ ചെലവിൽ ഒരിക്കലും ഒന്നും നമുക്ക് തുടങ്ങാൻ പറ്റത്തുമില്ല. ഇതിനകത്ത് നമ്മുടെ അംഗങ്ങൾ ഇത് ഉപയോഗിക്കുന്നവർ സ്വയമേ നമ്മുടെ അടുത്ത് എത്തുകയാണ്. നമ്മളിത് മറ്റുള്ളവരിലേക്കൊന്ന് പകർന്നു കൊടുത്താൽ മാത്രം മതി ഇതിൻ്റെ ഉപയോഗം എന്താണെന്നും. ഇത് ഒരു വീട്ടമ്മ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് എനിക്കത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടത്താനും എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾക്കൊക്കെ തന്നെ ഏറ്റവും നല്ല ആരോഗ്യം ഇതുമൂലം ഉണ്ടാകാനും സാധിച്ചു എന്നുള്ളതാണ്. വീട്ടിലിരിക്കുന്നവർക്കും ഇത് ചെയ്യാൻ പറ്റും. കാരണം നമുക്കിതിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസം ഒന്നും വേണ്ട. നമ്മൾ ഉപയോഗിച്ച കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണോ നമുക്കിത് ഉപയോഗിച്ചപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് തോന്നിയ പ്രത്യേകതകൾ, ആ പ്രത്യേകതകൾ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കുക മാത്രമേ ഇത് ചെയ്താൽ മതി. അതുകൊണ്ട് ഇതിനകത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല, ഒത്തിരി വളരെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ഇത് എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഏത് വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് ഇതുപോലത്തെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യേണ്ട കാര്യം പോലുമില്ല. നമുക്ക് ഇത് സ്വന്തം വീട്ടിലിരുന്ന് അടുക്കളയിലിരുന്ന് തന്നെ ഒരു ഹോം ബിസിനസ്സായിട്ട് തന്നെ ഇത് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ കുടുംബത്തിന് അതിനൊരു വരുമാന മാർഗവും നമ്മുടെ സ്വന്തം ആവശ്യങ്ങളും വരുമാന മാർഗവും ഇതെല്ലാം കൂടെ. ഹെൽത്ത് കാർഡ് ഓയിൽ, ഇത് ഫിസിക്കലി റിഫൈൻഡ് ആയിട്ടുള്ള തവിടെണ്ണയാണ്. പാചകത്തിന് ഇത് ഏറ്റവും ഉത്തമമായ ഒരു എണ്ണയാണിത്. സെമ്മിന്റെ ഏറ്റവും നല്ല പ്രൊഡക്റ്റായ ആട്ടപ്പൊടിയാണിത്. വെച്ച് പൊടിച്ച ശുദ്ധമായ ആട്ടപ്പൊടിയാണ്. കിലോയുടെ ഈ ഒരു പാക്കറ്റ് 237 രൂപയ്ക്കാണ് വിൽക്കുന്നത്. പക്ഷെ ഇതിൽ അംഗങ്ങളായുള്ളവർക്ക് 185 രൂപയ്ക്ക് കിട്ടും. ആ മലനിരകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തേയിലയാണിത്. ഏറ്റവും ശുദ്ധമായ തേയിലയാണ്. ഏറ്റവും ഉയരം കൂടും തോറും സ്വാദ് കൂടുമെന്നുള്ള ഇതിനകത്ത് തെളിവ് ഇതാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ആസാം മലനിരകളിൽ ഉണ്ടാകുന്ന തേയിലയാണിത്. ഇതിന് കമർപ്പോ ചവർപ്പോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഇത് ചായയുടെ യഥാർത്ഥ ടേസ്റ്റാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ആർസിഎമ്മിന്റെ ജിയോ ബിസ്ക്കറ്റാണ് ഇത്. ഗോതമ്പ് പൊടിയും തവിടെണ്ണയും ഈ ഹെൽത്ത് കാർഡ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയതാണ്. ഇത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് യാതൊരു വ്യക്തികളോ ഒന്നുമില്ലാത്ത ആണ്. കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. ഇത് കൊറിയാൻഡർ പൗഡർ, ഇത് മല്ലിപ്പൊടിയാണ്. ശുദ്ധമായ മല്ലിയിൽ നിന്ന് മല്ലി പൊടിച്ചെടുത്തതാണത്. എൻ്റെ ഹസ്ബൻഡ് ബിജുമോൻ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇപ്പോൾ ഈ ഷോപ്പ് നടത്തുന്നത്. ലോക്ക്ഡൗൺ മൂലം ജോലി നഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ഇത് വളരെ നന്നായി നടത്തിക്കൊണ്ട്. നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ഇതിൽ നിന്ന് ഒരു അനുഭവം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ടോ? ഇത് മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന ഡിഫിക്കൽറ്റിയോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് നാള് കൊണ്ട് നിങ്ങൾ ഇതിനകത്തുനിന്ന് പഠിക്കുന്ന ഒരു പാഠം എന്താണ്? ഒരു ബിസിനസ് നടത്തുമ്പോൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ മുൻകരുതലുകൾ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇതെങ്ങനെ വിജയിപ്പിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ള. ബിസിനസ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരുന്നു. ഇപ്പോൾ അത് അവരുടെ പബ്ലിസിറ്റി വഴി ഇപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ സ്ഥിരമായി വന്ന് ഇത് തന്നെ ഈ സാധനങ്ങൾ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. നമ്മൾ മേടിക്കുന്ന ഓരോ സാധനങ്ങളുടെയും 1 രൂപയെങ്കിലും നമ്മൾ സ്വന്തമായി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ 1 രൂപയെങ്കിലും നമ്മുടെ അക്കൗണ്ടിലേക്കും എത്തും. അങ്ങനെ അവർക്ക് പല കാര്യങ്ങളിലും നല്ലതാണെന്ന് തോന്നിയുകൊണ്ട് ഇപ്പം നമുക്ക് ഓരോ ദിവസവും കസ്റ്റമേഴ്സിനെ കൂടുതൽ പുതിയ കസ്റ്റമേഴ്സിനെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അത് നമ്മുടെ സ്വയമേ അല്ല, ഇവിടുന്ന് ഉപയോഗിച്ചവർ പറഞ്ഞാണ് വീണ്ടും നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടുന്നത്. ഈ ആർസിഎമ്മിന്റെ ഒരു സംരംഭം നിങ്ങൾക്ക് ആർക്കെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇതിന്റെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കുക. ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതുകൊണ്ടുള്ള എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന്. അങ്ങനെ നമ്മളത് സ്വയം മനസ്സിലാക്കുക. ഒരു ആർസിഎമ്മിന്റെ പ്രൊഡക്റ്റ് സ്വയം ഉപയോഗിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അത് തുടങ്ങുമ്പോൾ മറ്റുള്ളവർക്കും അതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. ആർസിഎമ്മിന്റെ പ്രൊഡക്റ്റുകൾ അത് എവിടുന്ന് കിട്ടും, ഇതെങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ യൂട്യൂബിൽ
ഗൂഗിളിലോ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അത് നമുക്ക് RCM പ്രൊഡക്റ്റുകളെ കുറിച്ചും അതിൻ്റെ ബിസിനസ്സിനെ കുറിച്ചും ഒക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് അത് യൂട്യൂബ് വഴി നമുക്ക്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയാസ് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. kudeholidays@gmail.com എന്ന് പറയുന്ന മെയിൽ ID നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു നന്ദി അറിയിക്കുകയാണ്. ഞാൻ കൂടെ ഹോളിഡേയ്സിന് വേണ്ടി CC സജീന്ദ്രൻ. താങ്ക് യു.